മഴക്കെടുതി മൂലമുണ്ടായ ദുരിതങ്ങൾ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ ആലോചിക്കാൻ താലൂക്ക് ഓഫീസിൽ മന്ത്രിമാരായ എ സി മൊയ്തീൻ, വി എസ് സുനിൽകുമാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. വിവിധ വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥരുടെ സഹകരണത്തോടെ തുടർ നടപടികൾ ത്വരിതഗതിയിൽ നടപ്പിലാക്കാൻ യോഗത്തിൽ ധാരണയായി. മഴക്കെടുതിയിൽ തകർന്ന റോഡുകൾ പുനർനിർമ്മിക്കുന്നതിന് കൂടുതൽ പ്രാധാന്യം നൽകുമെന്ന് ജില്ലാ കളക്ടർ അനുപമ യോഗത്തിൽ പറഞ്ഞു. വീടുകൾ തകർന്നവർക്ക് സർക്കാർ സഹായത്തോടെയും സ്വകാര്യ സഹായങ്ങളോടെയും പുനർനിർമ്മിച്ചു നൽകും. പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ ജിയോളജിക്കൽ വകുപ്പിന്റെ സഹായത്തോടെ പഠനം നടത്തി സുരക്ഷയൊരുക്കും. ഓണാവധി കഴിഞ്ഞ് തുറക്കുന്നതിന് മുൻപ് സ്കൂളുകളുടെ ഫിറ്റ്നസ് പരിശോധിച്ച് ഉറപ്പുവരുത്തുമെന്നും കളക്ടർ അനുപമ യോഗ തീരുമാനങ്ങൾ വിവരിച്ചു പറഞ്ഞു. റോഡ് ക്ലിയർ ചെയ്യുന്നതിനായിട്ട് പ്രധാന പരിഗണന എന്ന് പറയുന്നത് പിന്നെ ഈ പ്രദേശങ്ങളിൽ തന്നെ വീട് നഷ്ടപ്പെട്ടിട്ടുള്ളവർക്ക് സർക്കാരിന്റെ വകയായിട്ടും പിന്നെ ചില പ്രൈവറ്റ് നമുക്ക് സ്പോൺസർഷിപ്പ് വഴിയായിട്ടും വീട് ലഭ്യമാക്കി കൊടുക്കുന്ന കാര്യം, പിന്നെ അതുപോലെ തന്നെ റോഡ് സൈഡ് കണക്ഷൻ ചെയ്യുന്നതിൻ്റെ കാര്യം പി ഡബ്ല്യു ഡി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ജിയോളജിസ്റ്റ് വന്ന് പരിശോധിച്ചിട്ട് അതിൻ്റെ റിപ്പോർട്ട് നമുക്ക് അനലൈസ് ചെയ്തുകൊണ്ട് ഇനിയുള്ള ഇവിടുത്തെ സ്ട്രെങ്തനെ സ്റ്റെബിലിറ്റിയെ പറ്റിയിട്ടുള്ള ഒരു കാര്യം നമ്മൾ ജനങ്ങളുമായിട്ട് അടുത്ത ദിവസം തന്നെ നമ്മൾ പങ്കുവെക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ പോലീസുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ പോലീസിനെ ഡ്യൂട്ടിക്ക് നിയോഗിക്കുന്നത് ഇൻസ്പെക്ടർ അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അഡ്വീക ഡ്യൂട്ടി വേണമെങ്കിൽ നമ്മൾ എസ് പി പോലീസ് ചീഫുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. പിന്നെ മരങ്ങൾ മുറിക്കാൻ ഏതെങ്കിലും ബാക്കിയുണ്ടോ, ഡേഞ്ചറസ് ആയിട്ടുള്ള മരങ്ങൾ മുറിക്കുന്നതിന് ഏതെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് രണ്ട് തഹസിൽദാർ പറഞ്ഞു, ബാക്കിയുള്ളത് തഹസിൽദാരും ജനപ്രതിനിധികളും ചൂണ്ടിക്കാണിക്കുന്നത് ഏതെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ സോഷ്യൽ ഫോറസ്റ്റ് മുഖേന അല്ലെങ്കിൽ പ്രൈവറ്റ് വ്യക്തികൾ മുഖേന തന്നെ മുറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെപ്സ് എടുക്കാനും നമ്മളിവിടെ തീരുമാനിച്ചിട്ടുണ്ട്. അത് കൂടാതെ നമ്മുടെ സ്കൂൾ വെക്കേഷൻ കഴിയുന്നതിന് മുമ്പ് തന്നെ എൽ എസ് ജി ഡി എത്രയും പെട്ടെന്ന് തന്നെ സ്കൂളുകളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിനുള്ള ഒരു പ്രവർത്തനം, അത് നമുക്ക് ഓണം വെക്കേഷൻ ഒന്നും എടുക്കാൻ ഇനിയുള്ള ഒരു സമയം നമുക്കില്ല, വളരെ പെട്ടെന്ന് തന്നെ അത് ആരംഭിക്കേണ്ടതുണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ കുത്താമ്പള്ളിയിൽ പബ്ലിക് ആരംഭിച്ചു കഴിഞ്ഞാൽ ഈ മേഖലയിലേക്കും ബാക്കി വടക്കാഞ്ചേരി മേഖലയിലേക്കുള്ള വാട്ടർ ഡിസ്ട്രിബ്യൂഷൻ സുഗമമാകുകയുള്ളൂ. ഇത് കൂടാതെ തന്നെ വാഴാനും വാട്ടർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു കാര്യം തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചു പോയിട്ട് വികേഷനുമായിട്ട് ഡിസ്കസ് ചെയ്ത് ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്.